ഈശോ മിശിഹായാൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ തപവഴികളിലെ 30-ാം ഭാഗത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സ്നേഹത്തിൻ്റെ 15 പ്രത്യേകതകൾ. ഈ കഴിഞ്ഞ 15 ദിവസങ്ങളിലൂടെ നമ്മൾ ധ്യാനിച്ചത് എന്തിനാണ് എന്ന് വീണ്ടും ഒരു വിശകലനം നടത്തുകയാണ്. ഞാൻ ഈ സ്നേഹത്തിൻ്റെ 15 പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, സ്നേഹത്തിൻ്റെ ഉറവ വറ്റിപ്പോകുന്നതും സ്നേഹത്തിൻ്റെ കുറവുകൾ സംഭവിക്കുന്നതുമൊക്കെ തന്നെയാണ് ജീവിതത്തിൽ പലപ്പോഴും ആന്തരിക മുറിവുകൾ ഉണ്ടാകാൻ കാരണം. ആന്തരിക മുറിവുകൾ ഉണക്കപ്പെടാതെ പോകുന്നതാണ് പലപ്പോഴും വിപരീത വികാരങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉയരുന്നതിന് കാരണമെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്നേഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുവാനും സ്നേഹം എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നതിനും വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്നേഹം എൻ്റെ ഉള്ളിൽ വർദ്ധിക്കുന്നതിനും വേണ്ടിയാണ് സ്നേഹത്തിൻ്റെ 15 പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ പൗലോസ്ലിഹ കൊറിന്തോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനം 13-ാമത്തെ അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ എല്ലാ ദിവസവും വായിച്ച് ഈ 15 പ്രത്യേകതകളും സവിശേഷതകളും സ്നേഹത്തിൻ്റെ സവിശേഷതകളും എൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിയണം. സ്നേഹത്തിനെതിരായി സംഭവിക്കേണ്ട തിന്മകൾ എൻ്റെ ഉള്ളിൽ ഇല്ല എന്ന് ഞാൻ ഉറപ്പു വരുത്തണം. അങ്ങനെ എൻ്റെ ഉള്ളിൽ സ്നേഹം വളർത്തുവാൻ വേണ്ടി ഈ നോമ്പുകാലത്തിൽ ഞാൻ പരിശീലിക്കണം. അങ്ങനെ വളർത്തപ്പെടുമ്പോൾ ആന്തരിക മുറിവുകളിൽ നിന്ന് എനിക്ക് അകന്നു നിൽക്കുവാൻ സാധിക്കും. പലപ്പോഴും സ്നേഹം എനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ചിന്തകൾ രൂപപ്പെടുന്നതിൽ നിന്നാണ് ആന്തരിക മുറിവുകൾ എൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത്, ഉണ്ടാകുന്നത്. അത് ഓരോ വ്യക്തിയും പല രീതിയിൽ പല തരത്തിൽ എന്നോട് പെരുമാറുന്നു. പല രീതിയിലും പല തരത്തിലുമാണ് എന്നോട് പെരുമാറുക. ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ എല്ലാവർക്കും എന്നോട് പെരുമാറാൻ പറ്റില്ല. എനിക്ക് ആരോടും പറയുവാനും ആരെയും നിർബന്ധിക്കുവാനും സാധിക്കില്ല നീ എന്നോട് ഇങ്ങനെ പെരുമാറണമെന്ന്. എനിക്ക് ഒരു കാര്യം മാത്രം ചെയ്യാൻ പറ്റും. മലയിലെ പ്രസംഗത്തിൽ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിലൂടെ ഈശോ ഓർമ്മപ്പെടുത്തുന്ന ഒരു സുവർണ നിയമമുണ്ട്. നിന്നോട് മറ്റുള്ളവർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നു അതുപോലെ നീയും പ്രവർത്തിക്കുക, നീയും പെരുമാറുക, നീയും ജീവിക്കുക. ഇത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക. മറ്റുള്ളവരുടെ സ്വഭാവ രീതികളെയും വാക്കുകളെയും നിർണയിക്കുവാനും നിയന്ത്രിക്കുവാനും എനിക്ക് സാധിക്കുകയില്ല. ഇവിടെ മറ്റുള്ളവർ എന്നോട് എനിക്ക് മുറിവുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുമ്പോൾ അവരിൽ നിന്ന് സ്നേഹത്തെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത്, അവരിൽ നിന്ന് എനിക്ക് സ്നേഹം ലഭിച്ചില്ല, അവരുടെ സ്നേഹത്തെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്തകൾ തന്നെയാണ് എന്നിൽ ആന്തരിക മുറിവ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്നേഹത്തിൻ്റെ 15 സവിശേഷതകളെ ഞാൻ ധ്യാനിക്കുകയും ഈ 15 സവിശേഷതകളും എൻ്റെ ജീവിത മൂല്യമാക്കി എൻ്റെ ഉള്ളിൽ ഞാൻ വളർത്തി വലുതാക്കി എൻ്റെ ഉള്ളിൽ സ്നേഹം നിറയ്ക്കുകയും ചെയ്യുന്നത് വഴി മറ്റുള്ളവർ എൻ്റെ ജീവിതത്തിൽ സമ്മാനിക്കുന്ന മുറിവുകളെ അതിജീവിക്കുവാൻ എനിക്ക് സാധിക്കും. ആ മുറിവുകളെ അവഗണിക്കുവാൻ, ആ സാഹചര്യങ്ങളെ അവഗണിക്കുവാൻ എനിക്ക് സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടതും ഇതുതന്നെയാണ്. സ്നേഹത്തിൻ്റെ നിറവ് എന്നിൽ ഇല്ലാതായി പോകാതിരിക്കാൻ, സ്നേഹത്തിൻ്റെ ആ പ്രകാശം എൻ്റെ ഉള്ളിൽ കെട്ടുപോകാതിരിക്കാൻ ഞാൻ ഓരോ അവസരത്തിലും ശ്രദ്ധിക്കണം. ഇവിടെ മറ്റുള്ളവർ എന്നോട് പെരുമാറിയതും പ്രവർത്തിച്ചതും സംസാരിച്ചതും വഴിയായി എന്നിൽ രൂപപ്പെട്ട മുറിവുകളെ ഞാൻ എല്ലാ ദിവസവും ഉണക്കണം. അത് ക്രിസ്തുവിൻ്റെ തിരുരക്തത്തുള്ളികൾ ആ സാഹചര്യത്തിലേക്ക്, ആ ഒരു അവസരത്തിലേക്ക്, എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട മുറിവിലേക്ക്, വേദനയിലേക്ക്, തിക്താനുഭവത്തിലേക്ക് ചാലിച്ചു കൊടുത്തു വേണം ആ മുറിവുകളെ ഉണക്കുവാൻ. ഈശോയുടെ തിരുരക്തത്താൽ അതുകൊണ്ട് ഓരോ ദിവസവും ഞാൻ കഴുകപ്പെടാൻ ആഗ്രഹിക്കണം. ഈ നോമ്പുകാലത്തിൽ ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് ഏറ്റ പീഡകളുടെ ഫലമായി അവിടുത്തെ തിരുമേനിയിൽ രൂപപ്പെട്ട ഓരോ തിരുമുറിവിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തത്തുള്ളികൾ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ മായ്ച്ചു കളയുന്നതായിരിക്കണം. ആ ഒരു കൃപയിലേക്ക് എനിക്ക് വളരാൻ സാധിക്കണം. അങ്ങനെ ആന്തരികമായ ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം ഈ നോമ്പുകാലത്തിൽ അവിടുത്തെ തിരുരക്തത്തിലൂടെ സ്വന്തമാക്കാൻ എനിക്ക് സാധിക്കുന്നു.
അവര് കൃപയ്ക്ക് അവര് ചൈതന്യത്തിന് വേണ്ടി ഈ നോമ്പാചരണത്തിൽ ക്രിസ്തുവിന്റെ പീഡകളെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അവിടുത്തെ കുരിശിന്റെ വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. അവിടുത്തെ കുരിശിന്റെ വഴി പകർന്നു നൽകുന്ന സൗഖ്യത്തെ നമുക്ക് സ്വീകരിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.